ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. ഇത് ചലഞ്ച് റിക്വസ്റ്റ് ചെയ്താണ് ഇപ്പൊ ഇവിടെ വരും. ഒരു എന്താ പറയുന്ന കുറേ നാളുകൊണ്ട് രേഷ്മ എന്ന് പറയുന്ന ഒരു നമ്മുടെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ചേച്ചി നമ്മളിങ്ങനെ ചെയ്യണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ച്. കാരണം ഞങ്ങൾക്ക് 3 പേർക്കും എന്താ പറയുക ജലദോഷമായിരുന്നു ഒരു 2 ആഴ്ചയായിട്ട് തന്നെ. തുമ്മി ഇവിടെ മടുത്ത. അപ്പൊ പിന്നെ സ്നീസിങ് ചലഞ്ച് ഒക്കെ ചെയ്ത് എങ്ങനെ ആകുമെന്ന് ഓർത്ത് നമ്മളിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ മെസ്സേജ് അയച്ചിരിക്കുന്നു, ചെയ്യണം ചേച്ചി പ്ലീസ്, നിങ്ങൾ പ്രോമിസ് കീപ്പ് ചെയ്യണം. ഞാനോർത്ത് എന്നാ പിന്നെ ചെയ്തേക്കാം, സാരമില്ല വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ച്. അപ്പൊ ഞങ്ങള് രണ്ടും ഇവിടെ ചെയ്യാൻ ആക്ച്വലി ഞങ്ങൾക്ക് ഇത് എന്താ സംഭവം എന്ന് അറിയത്തില്ല. സ്നീസിങ് ചലഞ്ച് എന്തുവാന്ന് ആദ്യമായിട്ട് കുട്ടി പറയുമ്പോഴാണ് കേൾക്കുന്നത്. അപ്പൊ ഞാനത് വേണ്ടി ഇപ്പൊ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് സംഭവം എന്താന്ന് മനസ്സിലായത്. മൂക്കിപ്പൊടിയൊക്കെ വലിച്ചിട്ട് ഓരോരുത്തർ എന്തോ പറയുന്നത് അങ്ങ് എടുത്തിട്ട് തുമ്മി എനിക്ക് മൂക്കിപ്പൊടിയൊന്നും വലിക്കാനുള്ള ആരോഗ്യമില്ല. പിന്നെ എന്താണെന്നറിയില്ല, കുട്ടി പറഞ്ഞ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുമ്മിയാൽ മതി. ചകിരിനാരോ ടിഷ്യൂ പേപ്പറോ ഏതാണ്ടൊക്കെ പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല അതൊക്കെ എന്തോ വന്നു. എങ്ങനെയാന്ന് ഈ സംഭവം ഐഡിയ ഇല്ല. പിന്നെ യൂട്യൂബിൽ കണ്ട ഒരു ഐഡിയ വെച്ച് ചെയ്യാം എന്ന് വിചാരിച്ചാണ്. യൂട്യൂബിൽ നോക്കിയപ്പോ മൂക്കളൊക്കെ ഒലിപ്പിച്ചൊക്കെ ചെയ്യണോ? ഓരോരുത്തരുടെ തമ്പനയിലായിട്ട് തമ്പനയില് കണ്ട് നമ്മള് വിജിലംബിച്ചു പോയി. ദൈവമേ, എത്ര അതുപോലെ വേറെ ഒരാള് കമന്റ് ചെയ്തിട്ട് മെസ്സി പേഷ്യൻസ് ചലഞ്ച് ചെയ്യണോന്ന് പറഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അതൊക്കെ ഓരോ പനി വരുമോ എന്നുള്ള പേടിയാണ്. തലയിൽ കൂടി വെള്ളമോ അതും ഇതൊക്കെ കോരി വെച്ചാൽ അതാണ് മെയിൻ പേടി. കുഞ്ഞിന് വരും, അതാണ് ഞങ്ങൾക്ക് വരുന്നതോട് കുഴപ്പമില്ല. നമുക്ക് എന്തേലും വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനും വരുമല്ലോ, അതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പുതിയ ടിഷ്യൂ പേപ്പർ പൊട്ടിച്ചിട്ട് പോലില്ല. നമ്മൾ ഇതിനു വേണ്ടി പൊട്ടിക്കാൻ പോവാണ്. ഈ ടിഷ്യൂ പേപ്പർ മൊത്തം തുമ്മി ജലദോഷം പിടിച്ച് കളയേണ്ടി വരല്ലേ എന്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. മൂക്കിനകത്ത് ചുരുട്ടി ഇങ്ങനെ തുമ്മാൻ എന്നൊക്കെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ തുമ്മണം, ആ ആളാണ് ജയിക്കുന്നത് എന്നാണ്. ഒരു ടിഷ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട് സെപ്പറേറ്റ് ആയിട്ട് മൂക്കളം ചെയ്യാൻ. അപ്പൊ ആദ്യത്തെ ടിഷ്യൂ എടുത്തിരിക്കുവാണ്. ഇതെങ്ങനെ ചുരുട്ടുന്നത്? അത് വളരെ സിമ്പിളല്ലേ. വെറുതെ മൂക്കിനകത്തൊന്ന് തൊട്ടാ മതി. ഞങ്ങള് രണ്ടും മാറി തുമ്പുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ ഇതിന്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. എന്താകുമെന്ന് തമ്പുരാനറിയാം. എന്തായാലും ആ കുട്ടി പറഞ്ഞല്ലേ, കുറെ എല്ലാ വീഡിയോയുടെയും അടിയിൽ ഇങ്ങനെ ഈ കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പാവം പറയുമല്ലേ, ചെയ്തേക്കാം എന്ന് വിചാരിച്ച് തുരിഞ്ഞിറങ്ങിയിരിക്കുവാണ്. ഈശ്വരാ, ഇതുകൊണ്ടൊരാപത്ത് ഞങ്ങൾക്ക് വരുത്തല്ലേ. അല്ല, തുമ്മി ജലദോഷം പിടിക്കത്തില്ലേ വീണ്ടും? അതാ മതി. ഇങ്ങനെയാണോ? തുടങ്ങിയാണ്. സ്റ്റാർട്ട് ചെയ്യും. തുമ്മോ ഇങ്ങനെ വെച്ചാ എനിക്ക് തുമ്മാൻ വന്നില്ല. ഇത് എവിടെ ഇടണ്ടേ? എനിക്ക് വരുന്നില്ലല്ലോ. മൂന്നാമത്തെ ചീറ്റി പോയി. കണ്ണൊക്കെ ഇപ്പഴേ ചുമന്ന്. എനിക്ക് പക്ഷെ തുമ്മല് വരുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ഇത് ഇച്ചിരി കട്ട് ചെയ്തോട്ടെ. കൊറേ നേരം മൂക്കിനകത്തിട്ട്. 3 തുമ്മലേ. എനിക്ക് ഒന്നും പോലും വരുന്നില്ല. ഇത് എവിടെ ഇടണ്ടേ?
ഞാൻ തുമ്മലായി കേട്ടോ. അമ്മേ ആറാമത്തെ തുമ്മലായി. എനിക്ക് തുമ്മല് വരുന്നില്ല. ശാസ്ത്രീയ വശമുണ്ട്. ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാൻ നടുക്കുന്ന ഇങ്ങനെ കീറുക. ഇങ്ങനെ കീറിയെടുത്തതിന് ശേഷം ഇതൊക്കെ മാറ്റി വെക്കാം. അതിന് ശേഷം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ മടക്കണം. അത്ര മടക്കണ്ടാവും. ഇനി എങ്ങോട്ട് പിടിപ്പിക്കും. ഇതങ്ങോട്ട് വെച്ചങ്ങോട്ട് തോന്നി. ഇതാണ് വജ്രായത്. ഇനി അങ്ങോട്ട് പിടിപ്പിച്ച കണ്ണ് കിട്ടുന്ന അയ്യോ. കണ്ണൊക്കെ പറയുന്നുണ്ട്. ഇത് ഫൗളാട്ടോ. ഇത് കളിപ്പില്ല. വരുന്നില്ല തുമ്മല്. ഇങ്ങനെ ഞാൻ കളിപ്പിച്ച എനിക്ക് തുമ്മല് വരുന്നില്ല. ഏതാണ്ട് വിചിത്ര ജീവിയാണ്. എനിക്ക് അങ്ങനെയൊന്നും തുമ്മല് വരുന്നില്ല. എന്നാ പറഞ്ഞ മുളക് പൊടി എടുത്തുണ്ട്. വേണ്ട, അത് വേണ്ട. ടിഷ്യൂ പേപ്പർ വെച്ചാണ് ചലഞ്ച്. എന്നിട്ട് തുമ്മാന്നില്ലല്ലോ. അതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നേ? എനിക്ക് തുമ്മല് വരുന്നില്ല. എന്റെ കണ്ണൊക്കെ ഇപ്പോഴേന്ന് പറയാം ചുമന്ന്. അയ്യോ, ഞാനിവിടെ 7 എണ്ണമായി കേട്ടോ. എനിക്ക് ഒരെണ്ണം. അല്ല, 2 എണ്ണമായി. ടിഷ്യൂ എടുത്ത് വെച്ചോളൂ. ആവശ്യം വരും. ഇതുപോലെയുള്ള അക്രമങ്ങളൊന്നും ഇത് ആരും ഒന്നും പറയരുത്. അയ്യോ, 4 അയ്യോ അയ്യോ. മതി, പിന്നെ ഇടണ്ട. ജലദോഷം പിടിക്കും. നിർത്താം നിർത്താം. ഇതൊക്കെ റെക്കോർഡാകുന്നുണ്ടോ? അയ്യോ പോയാ ഇത് ഉയർത്താം. മൂക്കിനകത്തൊക്കെ ഇരിക്കുന്നു. അകത്ത് എനിക്ക് 4 തുമ്മലേ ആകെ വന്നുള്ളൂ. എത്ര 8? നിങ്ങൾക്ക് 8 മൊത്തം കണ്ടേ. 10 നിർത്തേ. 10 ജയിക്കുവേ. ഞാൻ വെറുതെ ഇരിക്കണ്ട. എനിക്ക് വരുന്നേ ഇല്ല. കണ്ണുനീര് വരുന്നുണ്ട് എനിക്ക്.
കണ്ണെന്ന് പറയുന്നുണ്ട്. നീ ഒന്നും ഈ പടക്കത്തിന് തിരി കൊടുത്തു. കണ്ണ് പറയുന്നുണ്ട്, പക്ഷെ മൂക്ക് തുമ്മാൻ വരുന്നില്ല. ഒന്നുകൂടെ തുമ്മിയിരുന്ന 5 കൊണ്ടങ്ങ് നിർത്തായിരുന്നു. അപ്പൊ ഞാൻ ജയിച്ചിരിക്കും. 10 എനിക്ക് തുമ്മല് വരുന്നില്ല. എനിക്ക് കണ്ണില്ല നിറയുന്നതേ ഉള്ളൂ. എനിക്ക് തുമ്മല് വരുന്നില്ല. അത് എന്താന്ന് എനിക്കറിയത്തില്ല. ഈ ചലഞ്ചൊക്കെ ആരാന്നോ കണ്ടു. ഒന്നാമത് ജലദോഷം നമുക്ക് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മടിച്ചത്. ഇങ്ങനെ ചെയ്യും. പിന്നെ ആ കുട്ടി ഫസ്റ്റ് കാരണം ഞാൻ പിന്നെ വിചാരിച്ചു ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഒരു കുട്ടി ഇങ്ങനെ കിടന്ന് പറയുന്നത്. രേഷ്മ പ്രദീപ് എന്നാണ് ആ കുട്ടിയുടെ പേര്. എല്ലാ വീഡിയോയുടെ അടിയിൽ കാണാം ചേച്ചി സ്നേഹിസിങ് ചലഞ്ച് ചെയ്യണേ. മതി കഴിക്കില്ലേ? ആ കുട്ടിക്ക് വേണ്ടി ഒരു ഡെഡിക്കേഷൻ ചെയ്യുന്നു. എനിക്ക് പക്ഷേ ഈ കുത്തിട്ടൊന്നും വരുന്നില്ല. എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടല്ല. അതെനിക്ക് തുമ്മലൊന്നും വരുന്നില്ല. ഓ ഇത്ര വലുത് ഇനി ഉണന്ന് കാണും. സൗണ്ട് കിട്ടും. അപ്പൊ ഈ അതിമാരകമായ ചലഞ്ച് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് അറിയത്തില്ല ഇത് എങ്ങനെയാ ചെയ്യണ്ടേ എന്നുള്ളത്. ഇപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക. സെക്കൻഡ് പാർട്ട് ആവശ്യപ്പെടരുത് പ്ലീസ്. തുമ്മാ വയ്യ. തുമ്മി ഞങ്ങള് ഇവിടെ വയ്യാണ്ട് കിടക്കുമായിരുന്നു. ഇപ്പോഴാ ഒന്ന് എന്താ പറയുന്നത് ശരിയായി വരുമെന്നേ ഉള്ളായിരുന്നു മൂക്കൊക്കെ. വീണ്ടും ഇനി നാളെ തൊട്ട് തുമ്മൽ. ടിഷ്യൂ പേപ്പറിന്റെ പൊടിയെല്ലാം മൂക്കിനകത്ത് കയറിയെങ്കിൽ നാളെ തൊട്ട് വീണ്ടും തുമ്മല് തുടങ്ങും. അതെ, ലൈവായിട്ട് നമ്മൾ ചലഞ്ച് വീഡിയോ ചെയ്യുന്നത്. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ജലദോഷം പിടിച്ചിരുന്നു എന്തായാലും തുമ്മൽ എന്നാ പിന്നെ ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ മൂക്കിനകത്ത് ഓരോന്ന് കുത്തിക്കയറ്റിയാൽ പിന്നെയും അത് കൂടത്തില്ലേ. അതുകൊണ്ടാണ് നമ്മള് ഇത് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നന്ദി, നമസ്കാരം. വീണ്ടും ജീവിച്ചിരിക്കും. എത്ര സമ്പാദ്യമുണ്ട്. അപ്പൊ ശരി, കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നവരും. അപ്പോൾ നമ്മൾ അടുത്ത പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാം. ബൈ.